ഭാരത് ബെൻസും മെഴ്സിഡസ് ബെൻസും ഡൈംലർ ഇന്ത്യ കൊമേഴ്സ്യൽ വെഹിക്കിളിൻ്റെ ഭാഗമായി അവരുടെ കീഴിൽ വരുന്ന വാഹനങ്ങൾ തന്നെയാണ് ഇത് രണ്ടും വരുന്നത്. വിദേശങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്ക് അതിനെ മെഴ്സിഡസ് ബെൻസായിട്ടും നമ്മുടെ ഇന്ത്യക്കകത്ത് അത് സെയിൽ നടക്കുന്ന സമയത്ത് ഭാരത് ബെൻസുമായിട്ടാണ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൈംലർ ഇന്ത്യ കൊമേഴ്സ്യൽ വെഹിക്കിൾ എന്നുള്ള അവരുടെ കീഴിലാണ് ഇത് രണ്ടും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ BS6 വാഹനങ്ങളാണ് നിലവിൽ വന്നേക്കുന്നത്. BS3, BS4 എന്നീ 2 സെഗ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 2020 ആഗസ്റ്റ് മാസത്തോടു കൂടിയാണ് BS6ൻ്റെ ലോഞ്ചിങ് നടന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ BS6 എന്നുള്ളതിനെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പൊല്യൂഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രധാന ഘടകമാണ്. കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് 3.4 ആയിരുന്നു BS4 വരെ ഉണ്ടായിരുന്നത്. അതിന് BS6ലേക്ക് വന്നപ്പോൾ 0.46 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതായത് പൊല്യൂഷനെ തീരെ കുറയ്ക്കുക എന്നുള്ളൊരു സംവിധാനമാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു സംവിധാനത്തിനെ നമ്മൾ ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം എന്നുള്ളൊരു ലേബലിലാണ് ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. അതായത് വാഹനത്തിനകത്ത് വാഹനം തന്നെ റീജനറേഷൻ പ്രോസസ്സിങ് എന്നുള്ളൊരു സെഗ്മെൻറ്റാണ് ഇതിനകത്ത് പറ്റിയത്. അതായത് പൊല്യൂഷനെ പരമാവധി കുറയ്ക്കുക. 0.46 ആയിട്ട് മോണോക്സൈഡ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പൊല്യൂഷൻ്റെ അളവുകൾ പൂർണ്ണമായിട്ടും കുറയ്ക്കുക എന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. പുതിയ വാഹനങ്ങൾ, അതായത് BS6 വാഹനങ്ങളിൽ BS6 ഡീസൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പഴയ വാഹനങ്ങളിൽ BS6ൻ്റെ ഇത് വെച്ചും ഡീസൽ അടിച്ചും നമുക്ക് ഓടാൻ പറ്റും. പക്ഷേ BS6 വാഹനങ്ങളിൽ BS6ൻ്റെ ഡീസൽ തന്നെ ഉപയോഗിക്കാനേ പറ്റത്തുള്ളൂ. അത് ഇപ്പോൾ നമുക്ക് ആൾ ഇന്ത്യ ലെവലിൽ നമ്മുടെ ഇന്ത്യക്കകത്ത് ഇപ്പോൾ BS6 ഡീസലേ കിട്ടത്തുള്ളൂ. അതായത് സൾഫറിൻ്റെ അളവിനെ കുറച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഈ BS6 എന്ന രീതിയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ BS4 വാഹനത്തിനേക്കാളും എൻജിൻ്റെ ലിറ്റർ കപ്പാസിറ്റി കൂടുതലാണ്. ഇപ്പോൾ വരുന്നത് നമ്മുടെ ഈ 1270 പോലെയുള്ള ചെറിയ വാഹനത്തിൻ്റെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 520 ഡീസൽ കപ്പാസിറ്റിയും അതുമാതിരി വ്യത്യാസം വന്നിട്ടുണ്ട്. പഴയ BS4 ഡീസൽ ടാങ്കുകൾ 200 ലിറ്റർ ആയിരുന്നതിന് ഇപ്പോൾ നമ്മുടെ ഈ റീജനറേഷൻ പ്രോസസ്സിങ്ങിൻ്റെ സൈലൻസറിൻ്റെ ഭാഗമായിട്ട് ഇത് വന്നതിന് ശേഷം 160 ലിറ്ററായിട്ടാണ് അല്പം 40 ലിറ്ററിൻ്റെ കുറവ് വരുത്തിയിട്ടുണ്ട്. നമ്മുടെ BS6 വാഹനങ്ങൾക്ക് ഡ്രൈവർമാർ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ വളരെ ലളിതമായിട്ടും നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഭാരത് ബെൻസ് പ്രധാനമായിട്ടും വാഹനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് റീജനറേഷൻ എന്നൊരു പ്രോസസ്സിംഗ് ആണ് വാഹനത്തിനുള്ളിൽ സൈലൻസറിനകത്ത് പ്രധാനമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം. അതായത് ഡീസൽ നിന്ന് ഉണ്ടാകുന്ന വേസ്റ്റേജ് വരുന്ന ആഷിനെ ഒരു 80% അല്ലെങ്കിൽ 20% ആകുമ്പോഴത്തേക്ക് വണ്ടിയുടെ ക്ലസ്റ്റർ യൂണിറ്റിനകത്ത് ഓട്ടോമാറ്റിക്കലി റീജനറേഷൻ പ്രോസസ്സിങ്ങിൻ്റെ വാർണിംഗ് ലൈറ്റ് ഓണാവുകയും വണ്ടി സ്വയമേവ തന്നെ ആ വേസ്റ്റ് വരുന്ന ആഷിനെ നശിപ്പിച്ച് പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ് ഇതിനകത്ത് നടക്കുന്നത്. അത് ഡ്രൈവർക്ക് വാർണിംഗ് വരത്തക്ക രീതിയിൽ ഒരു ഗ്രീൻ ലാമ്പ് അവിടെ ഓണാവുന്നു. അതിന് റീജനറേഷൻ ലാമ്പ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. മാനുവലി അതിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ ഓഫാക്കാനും അത് കഴിഞ്ഞതിന് ശേഷം അത് ഓൺ ചെയ്യാനുമുള്ള ഒരു പ്രത്യേകം റീജനറേഷൻ സ്വിച്ചും വാഹനങ്ങളിൽ കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട്.